ഭാരമാനകശന്ധനെ തിരമനമനമാനകശന്ധനാദിയേരെ റീസെനിയാതേ ഹല്ലേലൂയാ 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 thank you lord hallelujah kartave ang poshk parivan ang manushan alla hallelujah hallelujah kartave manushan palapolum vaakku therum hallelujah pakshe adu palikkan pattatha saadhyade kartave sahajiryangal avare jeevithil kadannu verum pakshe kartave ang vaakku palikkuvan vishwasthanaanu shaktanaanu hallelujah amen amen thank you for that kartave hallelujah നന്ദി അപ്പ ഹല്ലേലൂയ യെസ് ആമേൻ താങ്ക് യു ലോർഡ് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ ഗാനം നമുക്ക് ചേർന്ന് പാടി കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യാം ആമേൻ ഹല്ലേലൂയ ശ്രീ യേശു നാമം അതിശയ നാമം ഏഴേ നിക്കുമ്പ നാമം ആമേൻ ശ്രീ യേശു നാമം അതിശയ നാമം ഏഴേ നിക്കുമ്പ നാമം ഓ ശ്രീ യേശു നാമം അതിശയ നാമം ഏഴേ നിക്കുമ്പ നാമം പാവനമാ പുണ്യനാമം ആമേൻ പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാ പുണ്യനാ യേശുവിൻ്റെ നാമത്തെ ഉയർത്താം ആമേൻ ശ്രീ യേശു നാമം അതിശയ നാമം ഏഴേ നിക്കുമ്പ ദീപശന്തരേ ശ്രീ യേശു നാമം അതിശയ നാമം ഏഴേ നിക്കുമ്പ ശ്രീ യേശു നാമം
വല്ലവത്വമുള്ള നാമം. ആമേൻ ആമേൻ. എല്ലാ മുഴം ഹല്ലേലൂയ. ദിവസം വേഗം കടന്നു വരുന്നപ്പാ. ഹല്ലേലൂയ. വിശ്വാസത്തോടുകൂടി എല്ലാ മുഴക്കാലും മടങ്ങിടും തിരു മുൻപിൽ. വല്ലവത്വമുള്ള നീവരഭക്ഷകരാധികര സത്യേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ഹല്ലേലൂയ ആമേൻ. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ഹല്ലേലൂയ. കുറച്ച് നിമിഷങ്ങൾ നമ്മുടെ ശബ്ദങ്ങൾ ഉയർത്തി നമ്മുടെ വാക്കുകൾ കൊണ്ട്. ഹല്ലേലൂയ. വേറൊരാളുടെ വാക്കുകളല്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആമേൻ. നമ്മുടെ കർത്താവിനെ ഒന്ന് ഉയർത്താം. അവനെ ഒന്ന് സ്നേഹിക്കാം. ഹല്ലേലൂയ. അമാനക ശമന ദരദരദരഗസ്യാരവ രീവഖവാലവ ശന്ദരേ യേശുവേ. ഹല്ലേലൂയ. ഈ മഹാനായ ദൈവത്തെ, ഈ വലിയ ദൈവത്തെ ഹല്ലേലൂയ അറിവാൻ, അവന്റെ നാമത്തെ ഹല്ലേലൂയ അറിവാൻ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഭാഗ്യത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. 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 ആ വലിയ നാമം ഹല്ലേലൂയ നമുക്ക് കിട്ടിയതിനായി, ഹല്ലേലൂയ നമുക്ക് ലഭിച്ചതിനായി, ഹല്ലേലൂയ നമുക്ക് നന്ദിയുള്ള ഹൃദയത്തോടുകൂടി ആമേൻ പിതാവിന് നന്ദി കരേറ്റാം. ഹല്ലേലൂയ ആമേൻ. എല്ലാ നാമത്തിൽ വല്ലവത്വമുള്ള ആമേൻ ആമേൻ. വിശ്വാസത്തോടുകൂടി എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരു മുൻപിൽ. വല്ലവത്വമുള്ള ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ആമേൻ. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. യേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാ വിഖമ്പാന ശണ്ടേരേ. ശ്രീയേശുനാമം അതിശയനാമം ഏഴേനിക്കിമ്പനാമം. ഓ ഏഴേനിക്കിമ്പനാമം. ആമേൻ. യെസ് ലോർഡ്. അങ്ങയുടെ നാമം ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എന്തിനും എന്തിനേലും പേര് കൊടുക്കാമെങ്കിൽ അതിന്റെ മേൽ അങ്ങയുടെ നാമമാണല്ലോ. ഹല്ലേലൂയ. അങ്ങ് വാഴുന്ന ദൈവമായതുകൊണ്ട് ഹല്ലേലൂയ. എല്ലാത്തിന്റെ മേൽ, ഭൂമിയുടെ മേൽ ഹല്ലേലൂയ, ആകാശത്തിലും എല്ലാത്തിന്റെ മേലും അങ്ങ് വാഴുന്ന ദൈവമായതുകൊണ്ട് എല്ലാത്തിന്റെ മേൽ അങ്ങക്ക് അധികാരമുണ്ടല്ലോ. അങ്ങ് സർവ അധികാരിയാണല്ലോ. സർവത്തിനും ഉടയോൻ ഹല്ലേലൂയ. ശ്രേഷ്ഠാധികാരിയായവൻ ഹമാനഗസി ഞങ്ങളുടെ ജീവിതത്തിന്റെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ഹല്ലേലൂയ. അങ്ങയുടെ ഹല്ലേലൂയ വാഴ്ച വാഴ്ച ഹല്ലേലൂയ. യെസ് വി ആസ്ക് ഫോർ യുവർ റെയിൻ ഓ ഗോഡ്. ഹല്ലേലൂയ.
അങ്ങയുടെ സഭയുടെ മേലും അങ്ങ് വാഴണമേ. ഹല്ലേലൂയ, അങ്ങയുടെ നാമം മാത്രം ഉയരണം അപ്പ. ഹല്ലേലൂയ, എല്ലാം മുട്ടും അങ്ങയുടെ മുന്നിൽ മടങ്ങട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യെസ് ലോർഡ്. ഓരോ നാവും ഹല്ലേലൂയ, അങ്ങയ്ക്ക് വിരുദ്ധമായി പൊങ്ങുന്ന ഓരോ നാവ് ഹല്ലേലൂയ, ഹല്ലേലൂയ കർത്താവേ, അങ്ങയുടെ മുന്നിൽ ഹല്ലേലൂയ, യെസ് മുട്ടും മടക്കട്ടെ, മുട്ടും മടക്കട്ടെ യേശുവിന്റെ നാമം. ഹല്ലേലൂയ, മാത്രം ഉയരുവാൻ, മാത്രം ഉയരുവാൻ. ഞങ്ങളുടെ ദേശത്ത്, ഞങ്ങളുടെ പട്ടണങ്ങൾ, ഹല്ലേലൂയ, യേശുവിന്റെ നാമം ഉയരട്ടെ. ഈ മഹാമാരിയുടെ മേലും ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവിന്റെ നാമം ഉയരട്ടെ. ഹല്ലേലൂയ, ഓരോരുത്തരെ ഹല്ലേലൂയ നാവിന്റെ മേൽ ഈ മഹാമാരിയുടെ പേരല്ല, ഹല്ലേലൂയ, യേശുവിന്റെ നാമം ഉയരുവാൻ ഇടയാകട്ടെ. ഹല്ലേലൂയ, റീബ ഖബാരവാലവ ശബരദലഗസ്യാരവ റീഖാരവാലവ ശന്ദഖരാദിയാലവ ശബരദലഗസ്യാരവ. ഹല്ലേലൂയ, ഒരു മഹാമാരിയുടെ മുന്നിലല്ല കർത്താവേ, അങ്ങയുടെ മുന്നിൽ ഹല്ലേലൂയ മുട്ടുമടക്കുവാൻ. ഹല്ലേലൂയ, രാഷ്ട്രങ്ങൾ ഹല്ലേലൂയ, അധികാരികൾ ഹല്ലേലൂയ കർത്താവേ, ഹല്ലേലൂയ, ഓരോ ജാതിയിൽ ജാതിയിൽപ്പെട്ടവർ, ഓരോ ഭാഷക്കാര് കർത്താവേ, ഹല്ലേലൂയ, അങ്ങയുടെ സന്നിധിയിൽ, അങ്ങയുടെ മുന്നിൽ, അങ്ങയുടെ നാമത്തിന്റെ മുൻപാകെ മുട്ടുമടക്കുവാൻ ഹല്ലേലൂയ ഇടയാകട്ടെ. ഈ തലമുറയിൽ തന്നെ കർത്താവേ ആ കാഴ്ച കാണുവാൻ കർത്താവേ, ഹല്ലേലൂയ, ഞങ്ങൾ കൊതിക്കുന്നപ്പാ. ഹല്ലേലൂയ, അതിനുവേണ്ടി അങ്ങയോട് യാചിക്കുന്നപ്പാ. ഇത് ഞങ്ങളുടെ ഹിതം മാത്രം, ഞങ്ങളുടെ ആഗ്രഹം മാത്രമല്ലല്ലോ, ഇത് അപ്പാ അങ്ങയുടെ ഹിതമായത് കൊണ്ട് കർത്താവേ, ഹല്ലേലൂയ, ഞങ്ങൾ അങ്ങോട് ചോദിക്കുന്നപ്പാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹമാനഗാര ഗക്ഷം ദനസഖാരിയാലമ റീവ ശബരദലദലദലഗസ്യാലമ. ഹല്ലേലൂയ, ഗ്ലോറി ടു ഗോഡ്, പ്രൈസ് ബി ടു ദൈ നെയിം, വർഷിപ് ദൈ നെയിം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ നാമത്തിനാരാധന, രാജാദി രാജ വിനാരാധന. യേശുവിൻ നാമത്തിനാരാധന, രാജാദി രാജ വിനാരാധന. എല്ലാ പ്രശംസയ്ക്കും യോഗ്യൻ നീയേ, പാടുന്നു ഞാൻ അങ്ങേക്ക് ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ദേവദാസൻ, ഞാൻ കഴിഞ്ഞിട്ട് ദേവദാസന് ശുശ്രൂഷിക്കണം. പോസ്റ്ററിൽ ദേവദാസിൻ്റെ പേരാ മെസ്സേജ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ദേവദാസനും സമയം കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ, ദൈവം എൻ്റെ ഹൃദയത്തിൽ ഈ ലോക്ക്ഡൗണിൻ്റെ തുടക്കത്തിൽ, അല്ലെങ്കിൽ മഹാമാരിയുടെ തുടക്കത്തിൽ ദൈവം എൻ്റെ ഹൃദയത്തോടെ ഇടപെട്ട ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വചനം, അല്ലെ, ഈ ദൂത് ഞാൻ അനേക മീറ്റിങ്ങിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ ആദ്യമായിട്ട് കടന്നു വരുന്നതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ, പ്രത്യേകിച്ച് ഈ വർഷം തീരുമ്പോൾ, ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ വചനം, ദൈവവചനം എന്നോടും കൂടി ഒരു പ്രാവശ്യം കൂടി ദൈവം എന്നോട് ഇടപെട്ട ആ കാര്യം എന്നോടും കൂടി ഓർമ്മിപ്പിക്കുവാനും നിങ്ങൾക്കും അത് ലാഭമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ ദിവസങ്ങളായി മലയാളത്തിൽ ശുശ്രൂഷിച്ചിട്ട്, അതുകൊണ്ട് ഈ മലയാളത്തിൽ തുടർച്ചയായിട്ട് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാക്കുകളൊക്കെ കിട്ടും. പക്ഷേ ഈ കുറേ ദിവസങ്ങൾ ഞങ്ങളിപ്പോൾ ഈ ക്രിസ്മസിൻ്റെ എല്ലാ ഔട്ട്റീച്ചുകൾ ഈ സമയത്താണ് ഞങ്ങൾക്ക് നോർത്ത് ഇന്ത്യയിൽ കുറച്ചൊരു ഫ്രീഡത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാൻ പുറത്തിറങ്ങി, പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ ഇടയ്ക്ക് നമുക്കങ്ങനെ പുറത്ത് ജനത്തെ കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾ വീട് തോറും കയറി ചെന്ന് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഞങ്ങൾ ആ ലൈനിൽ നിന്ന് അങ്ങനെ തണുപ്പത്ത് ഞങ്ങൾ അനേക ദിവസങ്ങളായി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മീറ്റിങ്ങൾ ഞാൻ കുറേ ദിവസങ്ങൾ എടുത്തില്ല മലയാളത്തിൽ. പ്രത്യേകിച്ച് കുറേ നാളുകൾ കഴിഞ്ഞാണ് ഞാൻ ഇന്ന് മലയാളത്തിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്തുവല്ലും തെറ്റുകൾ വന്നാൽ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, മാർച്ച് 26-ാം തീയതി ഈ ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോൾ, ലോക്ക്ഡൗൺ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 22-ാം തീയതിയാണ് നമ്മുടെ ദേശത്ത് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയ ദിവസം തൊട്ടേ, ഇന്ന് ഇത് അറിഞ്ഞപ്പം തൊട്ടേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവം എനിക്ക് ഒരു ആത്മഭാരം തരുകയും ചൈനയ്ക്ക് വേണ്ടിയും പിന്നെ മറ്റുള്ള ദേശങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ വരല്ലേ എന്നുള്ളതായിരുന്നു പ്രാർത്ഥന തുടക്കത്തിലൊക്കെ. പിന്നെ നമുക്കറിയാം ഇവിടെ വന്നു ലോക്ക്ഡൗണായി അനേക കാര്യങ്ങൾ. അപ്പോൾ ഇത് ഒത്തിരി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും വ്യക്തിപരമായി കുടുംബമായി സഭയായി ഒക്കെ പ്രാർത്ഥിക്കുക, കിടന്നും ഇരുന്നും ഒക്കെ അങ്ങ് പ്രാർത്ഥിക്കുക. ഉപവാസം ഞാൻ തുടക്കം തൊട്ടേ ഞാൻ ഒരു ഉപവാസം എൻ്റെ ജീവിതത്തിൽ ഞാനങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നിട്ടും പിന്നെയും ഇതിങ്ങനെ ഒരു ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഒത്തിരി ചോദ്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ വന്നു. അങ്ങനെ വന്ന് ഒരു ദിവസം 26-ാം തീയതി അർദ്ധരാത്രിയിൽ കിടന്നു, ഉറങ്ങാനായിട്ട് കിടന്നു, പക്ഷെ ഉറക്കം വരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും പിന്നെ വെല്ലച്ചാതി കുറച്ച് നേരമൊക്കെ കിടന്ന് അങ്ങ് കിടന്നു. പക്ഷെ പിന്നെ ആത്മഭാരം കൂടി, സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോവെന്നുള്ള അത്ര ഭാരം വന്നപ്പോൾ, എനിക്ക് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ, പിന്നെ ഞാൻ ഇരുന്നു ഒരു എനിക്കൊന്നൊരൊന്നൊന്നര എങ്ങാണ്ടായി ഞാനിരുന്ന്. എനിക്ക് എന്തോ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ, അറിയാമെന്നതല്ല പ്രാർത്ഥനയും. രാവിലെ തൊട്ട് പ്രാർത്ഥിച്ചു, എല്ലാ രീതിയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി എന്തോ പ്രാർത്ഥിക്കാനുള്ളതെന്ന് അറിയാൻ വയ്യാതിരുന്ന അന്യഭാഷയിൽ മാത്രം കുറച്ചു നേരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയും മാത്രമാണ് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുവാണ്. എനിക്കും അറിയത്തില്ല എന്തുവാ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ദൈവശബ്ദം കേൾക്കുവാൻ ഇടയായി. ഇങ്ങനെ എന്നോട് ഇംഗ്ലീഷിൽ, ഞാൻ എനിക്ക് ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നത് കൊണ്ടും ഞാൻ ദൂതുകൾ കേൾക്കുന്നതെല്ലാം ഇംഗ്ലീഷിലാണ്. എന്നോട് ഇങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടെ, ഇഫ് നീഡ് അറൈസസ് ഗോഡ് വിൽ സെൻഡ് എ സ്റ്റോം ഇൻ ദ സീ ടു വേക്ക് അപ്പ് ഹിസ് ചോസൻ ആൻഡ് അനോയിന്റഡ് വൺസ്. അത് മലയാളത്തിൽ ഞാൻ പറയാം, ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടത് ഇങ്ങനെയാണ്, ആവശ്യം വന്നാൽ
ദൈവം തെരഞ്ഞെടുത്ത് തൻ്റെ ജനത്തെ അല്ലെ തൻ്റെ അഭിഷക്തന്മാരെ തട്ടി ഉണർത്തുവാൻ വേണ്ടി ദൈവം സമുദ്രത്തിൽ ഒരു കാറ്റിനെ അയക്കും. ആവശ്യം വന്നാൽ ദൈവം സമുദ്രത്തിൽ ഒരു കാറ്റിനെ അയക്കും. അതിൻ്റെ ഉദ്ദേശം എന്തുവാ? ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ അല്ലെ ദൈവത്തിൻ്റെ ജനത്തെ ദൈവത്തിൻ്റെ അഭിഷക്തന്മാരെ വഴിതെറ്റി പോകുന്നവരെ അല്ലെ ലക്ഷ്യം തെറ്റി ഓടുന്നവരെ മടക്കി കൊണ്ടുവരുത്തുവാൻ ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ ദൈവം അവരിൽ കൂടി ദൈവം എന്തിനവരെ തിരഞ്ഞെടുത്തോ അവരിൽ കൂടി നിവർത്തീകരിക്കാൻ വേണ്ടി അവരഥവാ ലക്ഷ്യം തെറ്റി ഓടിയാൽ ദൈവം സമുദ്രത്തിൽ ഒരു കാറ്റിനെ അയക്കുമെന്നുള്ളത് എന്ന് പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം പറയാം. ഇതിപ്പം ലൈവിൽ പോകുന്നില്ല, ഞാൻ നോക്കിയപ്പോൾ റെക്കോർഡിങ് ചെയ്യുന്നില്ല, ലൈവും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ തുറന്നൊരു കാര്യം ഞാൻ അങ്ങ് പറയാം. ഇത് ഞാൻ അല്ലാതെയും ലൈവിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കർത്താവ് ഈ മഹാമാരി മാറിപ്പോണമെന്ന് സത്യം പറഞ്ഞ ഹൃദയം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാനിതാ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ അങ്ങ് എന്ത് ഉദ്ദേശിക്കുന്നോ ആ ഉദ്ദേശം നിവർത്തീകരിക്കുന്ന വരെ അത് പൂർത്തീകരിക്കുന്ന വരെ ഈ മഹാമാരി പോകലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കർത്താവേ അത് നിവർത്തീകരിക്കണം. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ മാത്രമല്ല ഈ ലോകം മുഴുവനും ഈ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഇതെല്ലാം വ്യർത്ഥമായി പോവും പ്രിയരെ. അപ്പൊ ദൈവം ഇതിൻ്റെ പുറകെ ഒരു നല്ല ഉദ്ദേശമുണ്ടെന്ന് എനിക്ക് നല്ലപോലെ. അപ്പൊ ദൈവം, ഞാൻ ഈ ശബ്ദം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ദൈവം യോനയുടെ പുസ്തകത്തിൽ നാ ഇടപെടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പിറ്റേ ദിവസം ഇരുന്ന് യോന മൊത്തം ഇച്ചിരിയും കുറച്ച് പേജുകളല്ല ഉള്ളോ, ഇത് പല പ്രാവശ്യം ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് വായിച്ചപ്പോൾ ദൈവം അതിൽ നിന്ന് അനേക ദൂതകൾ ദൈവസഭയ്ക്ക് വേണ്ടി കൈമാറുവാൻ ദൈവം എനിക്ക് തന്നു. ആ സമയങ്ങളിലൊക്കെ ഞാൻ അത് അനേക സ്ഥലങ്ങൾ അനേക സൂം മീറ്റിംഗിലും ഫേസ്ബുക്കിലും ഒക്കെ ആ മെസ്സേജുകൾ കൊടുക്കുവാനിടയെ. ഞാൻ പിന്നെയും പിന്നെ ആവർത്തിച്ച് ഇത് കൊടുക്കുമ്പോൾ എനിക്കും ഒരു ഭയങ്കര ഒരു വിഷമം. കർത്താവെ, വല്ലവരും വിചാരിക്കും ഇവക്ക് വേറെ ഒന്നും അറിയത്തില്ലയോ, പറയാൻ ഒരു പ്രസംഗം മാത്രമേ ഉള്ളോ. അപ്പൊ എൻ്റെ ദൈവത്തിനാത്മാവ് എന്നെ ആശ്വസിപ്പിക്കുമ്പോൾ 40 ദിവസം യോന പ്രസംഗിച്ചത് എന്തുവാ, നിനവേ പട്ടണത്തിൽ ഈ പട്ടണത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നില്ലയോ പറഞ്ഞത്. ഒരേ കാര്യം അത് മാറ്റി പറഞ്ഞില്ല. ദൈവം എന്ത് ആഗ്രഹിച്ചോ ആ ഉദ്ദേശം അത് പൂർത്തീകരിക്കുന്ന വരെ പ്രസംഗം മാറിയിട്ടില്ല. യോനയുടെ പ്രസംഗം മാറിയില്ല. അപ്പം ഞാൻ വെച്ച്, കർത്താവ് എല്ലാ മീറ്റിങ്ങിലും എന്നെ കൊണ്ട് ഇത് തന്നെ പറയിപ്പിക്കാതെ ഭാഗ്യവശാൽ കുറേ മാസങ്ങൾ പറയിപ്പിച്ചു കഴിഞ്ഞ് പിന്നെ അത് ദൂത് മാറിയെന്നല്ല, പക്ഷെ അത് കഴിഞ്ഞുള്ള അനേക കാര്യങ്ങൾ ദൈവം ഇടപെടാൻ തുടങ്ങി, അത് ദൈവ ആ വചനങ്ങളൊക്കെ കൈമാറുവാൻ തുടങ്ങി. പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നെയും ഈ വചനം എനിക്ക് തോന്നി. ഒന്നാമത് ഈ വർഷം തീരാറായി, ഒരു ദിവസം കൂടിയുള്ള. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ഈ സന്ദേശം നിങ്ങളോടും കൈമാറണം എന്നുള്ള ദൈവാത്മാവ് എൻ്റെ അടുത്ത് ഇടപെട്ടത് കൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് അറിയിക്കുവാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം, ദൈവത്തിന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ദൈവം ദോഷത്തിന് വേണ്ടി ഒരിക്കലും തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു ദോഷവും ദൈവം പ്ലാനും ചെയ്യത്തില്ല, ദൈവം ചെയ്യത്തുമില്ല. ഓക്കെ, ദൈവം എപ്പോഴും നന്മ മാത്രം നമ്മൾക്ക് വേണ്ടി ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കത്തില്ലെന്ന് ദൈവവചനം പറയുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ, ഇപ്പം ഈ മഹാമാരി നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു ഗുണവും നമുക്ക് കാണാനില്ല. ശരിക്കും നോക്കുമ്പോൾ ഞാൻ പുറമേ നോക്കുമ്പോൾ ജനം നശിക്കുവാണ്, ജനം മരിക്കുവാണ്. അതെന്തോ അത് ദൈവജനത്തെപ്പോലും, ദൈവസഭയെപ്പോലും, ദൈവ മക്കളെപ്പോലും ഈ മഹാമാരി ബാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ അനേക പ്രസംഗങ്ങൾ നടന്നു, അനേക സങ്കീർത്തനം 91 എല്ലാവരും ഞങ്ങളും എടുത്ത് പറയുകയും പ്രാർത്ഥിക്കുകയും പ്രൊക്ലെയിം ചെയ്യുക ഒക്കെ ചെയ്തു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും എത്രയോ പ്രാവശ്യം, എത്ര മാസങ്ങൾ, ഞാൻ പൊക്കി പറയുവോ എന്തല്ല, അനേകം മാസങ്ങൾ ഈ വർഷത്തിൽ ഇതുവരെ ഉപവസിക്കാത്ത പോലെ ഈ വർഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉപവസിക്കാൻ ദൈവം എനിക്ക് ഇടയാകി. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കാനും ഒക്കെ ഇടയാണ്. പക്ഷെ അപ്പം പിന്നെയും ചോദ്യം, ഇത് കുറയുന്നില്ലല്ലോ, ഇത് പിന്നെയും കൂടുവാന്നല്ലോ, ദൈവമേ എന്തുവാ അങ്ങയുടെ ഉദ്ദേശം എന്ന് ഞാൻ അനേകരെ പല കാര്യങ്ങൾ പലയിടത്തുനിന്നും കേൾക്കുന്നുണ്ട്. അപ്പം നമുക്ക് വ്യക്തിപരമായി നമ്മൾ ദൈവശബ്ദം കേൾക്കണം. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ പലരും പലത് പറയുന്നു, പക്ഷെ അതെല്ലാം എനിക്ക് കേൾക്കണ്ടേ, അങ്ങ് എന്തുവാ പറയുന്നത് അത് എനിക്ക് കേൾക്കണം
കേൾക്കണം. അപ്പം ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സ്പഷ്ടമായി, എനിക്കൊരു കാര്യം സ്പഷ്ടമായി, ദൈവം ദോഷത്തിന് വേണ്ടി അല്ല ഇത് അനുവദിച്ചത്. ദൈവം ഇതിൻ്റെ പുറകെ വലിയ ഒത്തിരി നന്മകളുണ്ട്. ഇന്ന് നമ്മൾക്കത് കാണാൻ സാധ്യമല്ലായിരിക്കും, അല്ലേ? നിങ്ങൾക്ക് ഞാൻ ചിന്തിക്കുന്ന ആത്മീയമായി മുന്നേറുന്നവർക്കും വളരുന്നവർക്കും ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുന്നവർക്കും ദൈവത്തോട് അടുക്കുന്നവർക്കും ഒക്കെ ദൈവം ഇടപെട്ട് കാണുന്ന എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പൊ ഇതിൻ്റെ പുറകെ ദൈവത്തിന് ഒരു വലിയ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക തൻ്റെ ജനത്തോടുകൂടി. എന്നോട് ഇടപെട്ടത് ഇതാണ്, ഞാൻ ചെറുതായിട്ട് അങ്ങ് പറയുവാണ്, വേഗത്തിൽ അങ്ങ് പറഞ്ഞു പോകുവാന്ന്. രണ്ട് ഉദ്ദേശം എനിക്ക് വെളിപ്പെട്ട രണ്ട് ഉദ്ദേശം, അനേക ഉദ്ദേശങ്ങളുണ്ട്, പക്ഷെ മെയിൻ ആയിട്ടുള്ള രണ്ട് ഉദ്ദേശം ദൈവം ആഗ്രഹിക്കുന്നു. ഒന്ന് ദൈവസഭ ഉണരണം. ജാതികൾക്ക് വേണ്ടിയുള്ളത് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒന്ന് ഒരു ഉദ്ദേശം, ദൈവസഭ ഒരുമിക്കണം, ദൈവസഭ ഉണരണം. ദൈവം ഒരു വലിയ ഉണർവ്, അല്ലെ, റിവൈവൽ ദൈവം അയക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അത് ഞാൻ 2000 ഞാൻ ദൈവശബ്ദം ഈ നമ്മുടെ ഭാരതദേശത്തിൽ ദൈവം അയക്കാൻ പോകുന്ന ഉണർവിനെ പറ്റി 20 മുന്നേ ഞാൻ കേട്ടതാണ്. കഴിഞ്ഞ 20 കൊണ്ട് ഞാൻ എന്നാൽ ആകുന്നോളം, ഇതിലും അധികം എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും എല്ലാ ടൈപ്പ് ഉപവാസവും ഞാൻ, കൃപയാൽ ദൈവം എന്നെ ഇടയാക്കി എന്ന് പറഞ്ഞാൽ, ചെറിയ ഫാസ്റ്റിംഗ്, വലിയ ഫാസ്റ്റിംഗ്, നോൺ വെജ്, അനേക വർഷങ്ങൾ ഞാൻ ഇത് കേട്ടപ്പോൾ ഞാൻ എക്സൈറ്റ്മെൻ്റ് കൊണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ടപ്പോൾ ദൈവം അയക്കാൻ പോകുന്ന ആ ഉണർവിനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ ചിന്ത എന്തുവാ, ദൈവം ഇപ്പം നാളെ വരും, മറ്റന്നാൾ വരും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഞാൻ പല ആഹാരങ്ങൾ വെടിഞ്ഞു, നോർമൽ ഫാസ്റ്റിംഗ് ചെയ്യാതെ അല്ലാതെ അനേക വർഷങ്ങൾ ഇത് ഇങ്ങനെ നീണ്ടു പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ നോൺ വെജ് ഫാസ്റ്റിംഗ്, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രേരിപ്പിച്ച് അനുസരിച്ച് ഞാൻ അനേക ഒരു വില ഞാൻ ദൈവം ഇത്രയും വലിയൊരു ചെയ്തപ്പോൾ നമുക്കൊരു വില കൊടുക്കണ്ടേ? വെറുതെ പ്രാർത്ഥിച്ചാൽ മാത്രമല്ലല്ലോ, ആ നമ്മുടെ ഉള്ളിലും ആ വാഞ്ചിയുണ്ട്, ആഗ്രഹമുണ്ട്, ദാഹമുണ്ട്, ദൈവം പറഞ്ഞത് ചെയ്യുവാനുള്ള അത് അതിനോടുള്ള ആ ഒരു കൊതി, അത് കാണണം, അത് അനുഭവിക്കണം എന്നുള്ള. അപ്പോൾ അത് എൻ്റെ ഒരു സമർപ്പണത്തിന് വേണ്ടി ഞാൻ പലതും ചെയ്യുവാൻ ദൈവം എന്നെ ബലപ്പെടുത്തി. പക്ഷെ ഇതിങ്ങനെ താമസിച്ച് 2005 അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന, ദൈവമേ എന്തോ എനിക്ക് വെളിപ്പെട്ട ഒരു കാര്യമുണ്ട്. ദൈവം വലിയ ഒരു ദൈവ പ്രവൃത്തി, ഒരു വലിയ ദൈവം മഹത്വം ദൈവം ഭാരതദേശത്തിൽ ദൈവം വെളിപ്പെടുത്തുവാൻ, ദൈവം അയക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ അതിന് തടസ്സമായി നിൽക്കുന്ന മറ്റുള്ളവരല്ല, ദൈവസഭ തന്നെയാണ്, ദൈവത്തിൻ്റെ ജനം തന്നെയാണ്. ഞാൻ കേരളത്തിലുള്ള ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ഇടയ്ക്ക് നടക്കുന്ന അനേക കാര്യങ്ങൾ ഇതൊക്കെ മാറുവാൻ വേണ്ടി വേറെ ഒരു വഴിയുമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ സി ഈ ഞങ്ങളുടെ ഹിന്ദിയിൽ ഒരു പറച്ചിലുണ്ട്, അത് എനിക്ക് മലയാളത്തിൽ എങ്ങനെ പറഞ്ഞ് പറയേണ്ടതെന്ന് അറിയത്തില്ല. അത് മലയാളത്തിൽ ഞാൻ പറഞ്ഞ് നോക്കാം. ഈ ഘീയുടെ ഡബ്ബ ഉണ്ട്, ഘീ എന്ന് പറഞ്ഞാൽ നെയ്യുടെ ഡബ്ബ. ഡബയ്ക്കകത്ത് നിന്ന് ചൊവ്വേ ഘീ വന്നില്ലെങ്കിൽ കൈ ഇങ്ങനെ വിരൽ ഇങ്ങനെ ഓടിക്കും, ഓടിച്ചിട്ട് ഇങ്ങനെ എടുക്കുമെന്ന് അതിനകത്തുള്ള. അപ്പൊ പറയാൻ ആഗ്രഹിക്കുന്ന, ദൈവം സമയം തന്നുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ജനത്തോട് സംസാരിക്കുകയും ഉണർത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ഇത്രയും വചനം കേട്ടിട്ടും നമുക്ക് പലവർക്കും ഒരനുക്കവുമില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ പുറകെ അങ്ങ് പോകുക. നമ്മൾ നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, നമ്മുടെ ചിലപ്പം എന്നെ പോലുള്ളവർക്ക് ശുശ്രൂഷ ഈ മീറ്റിംഗ് ഇന്ന് ഇവിടെ, നാളെ ആ മീറ്റിംഗ് ഇവിടെ, ഇങ്ങനെ നമ്മൾ മീറ്റിങ്ങിന് പോകുന്നതോ മീറ്റിംഗ് ചെയ്യുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ദൈവസന്നിധിയിലിരിക്കുക, ജാഗരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവശബ്ദം കേൾക്കുക. അങ്ങനെ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് ബിസിയായിരുന്നു. മിനിസ്ട്രി അങ്ങ് ബിസി. ഒരു പട്ടണം, അടുത്ത പട്ടണം, ഒരാഴ്ച അടുത്ത ആഴ്ചയിൽ ഒരു മീറ്റിംഗ്, ഒരു അടുത്ത മീറ്റിംഗ്, ഇങ്ങനെ ഓട്ടമായിരുന്നു.
ഈ ഓട്ടത്തെ എല്ലാം ദൈവം ഒന്ന് ഒന്നൊന്ന് പോസ് ചെയ്തതാ. എന്തിനാ? ദൈവ സന്നിധിയിലിരുന്ന് ദൈവം എന്തോ ആഗ്രഹിക്കുന്നേ, ദൈവം എന്തോ ആഗ്രഹിക്കുന്ന ആ ദൈവ ശബ്ദം ഒന്ന് കേൾക്കുവാനും അതനുസരിച്ച് നമ്മൾ ആ അനുസരണത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ എടുക്കുവാൻ വേണ്ടി ദൈവം തന്നെ ഒരു പോസ് ടൈം. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടെ, ഇതൊരു വെയ്ക്കപ്പ് കോളാണ്, ഒരു വെയ്ക്കപ്പ് കോൾ, ഒരു എല്ലാറമ്മ, ഒരു എല്ലാറമ്മ. എന്തിനാ? ദൈവം പലത് ചെയ്യുവാൻ, ദൈവം ഒത്തിരി കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷെ അതിലേക്ക് ദൈവസഭ കടക്കുവാൻ സാധ്യമല്ല. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, കടക്കാൻ ഇല്ലാത്ത ഒരു പറ്റാത്ത ഒരു അവസ്ഥയിൽ ആയിരുന്നപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇതേ ഉള്ളായിരുന്നൊരു വഴി. എല്ലാവരും ലോകം ഫുള്ളിനെ ഒരു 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 ഫുൾ സ്റ്റോപ്പിൽ അല്ലെ ഒരു പോസിലേക്ക് കൊണ്ടുവരുവാൻ. എന്തിനാ? നമ്മളെ തന്നെ ഒന്ന് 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 എന്തോ പറയുന്നത് ശോധന ചെയ്യുവാനും നമ്മളെ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യുവാനും ദൈവസന്നിധിയിൽ ഇരിക്കുവാനും മുട്ട് മടക്കുവാനും എല്ലാം മാറ്റി ദൈവത്തിൻ്റെ ഹൃദയത്തെ ഒന്ന് ആ ആ ഹാർട്ട് ബീറ്റിനെ ഒന്ന് കേൾക്കുവാൻ ദൈവം നമ്മൾക്ക് തന്ന ഒരു അവസരമാണെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അത് മാത്രമല്ല കർത്താവിൻ്റെ വരവ് ഒത്തിരി അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട് കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു. ആ ലക്ഷണങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പം കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നെങ്കിൽ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ട ഒരു കാര്യം ഇതാണ്. മത്തായി 25 മത്തായി 25 നമ്മൾ കാണുന്നുണ്ട് ആ 10 കന്യകമാർ മണവാളന് വേണ്ടി കാത്തിരുന്നവരാണ്. ബുദ്ധിയില്ലാത്തവരും കാത്തിരിക്കും. അവർ മണവാളൻ്റെ പിന്നെ എതിരേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുക. പക്ഷെ നമുക്കറിയാം കർത്താവിൻ്റെ മണവാളൻ്റെ വരവിന് തൊട്ട് മുന്നേ എന്നാ പറ്റിയത്? ഇവർ 10 പേരും ഉറങ്ങിപ്പോയി. കാത്തിരുന്നവരാണ്, ആഗ്രഹിച്ചിരുന്നവരാണ്, പക്ഷെ താമസിക്കുന്നത് കണ്ടപ്പോൾ ഇവർ 10 പേരും ഉറങ്ങിപ്പോയി. പക്ഷെ ഈ 10 പേരെയും ഉണർത്തുവാൻ വേണ്ടി അർദ്ധരാത്രിയിൽ ഒരു വിളിയുണ്ടായി. ഏതാ? മണവാളൻ കടന്നു വരുന്നു. അപ്പൊ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടെ, ഈ മഹാമാരി അന്നുണ്ടായ അർദ്ധരാത്രിയുടെ വിളി നിലവിളി പോലെ, ഒരു ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന മിഡ് നൈറ്റ് ക്രൈ. സോ ദിസ് പാൻഡമിക് ഇസ് ദറ്റ് മിഡ് നൈറ്റ് ക്രൈ ജസ്റ്റ് ബിഫോർ ദി അറൈവൽ ഓഫ് ദ ബ്രൈഡ് ഗ്രൂം. നമ്മുടെ മണവാളൻ്റെ വരവിന് തൊട്ട് മുന്നേ ദൈവം അയച്ച അർദ്ധരാത്രിയുടെ ആ നിലവിളിയെ. ഏതാ? ഹല്ലേലൂയ. മണവാട്ടി ഉണരണം, ഒരുങ്ങണം. ഹല്ലേലൂയ. നമ്മുടെ അവസ്ഥ എന്തുവാ നമ്മൾ ഇന്നൊന്ന് കാണണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപാകെ, ആ കണ്ണാടിയുടെ മുന്നേ നമ്മൾ ഇന്ന് എവിടാ? നമ്മുടെ വിശ്വാസം എവിടെയാണ്? നമുക്കറിയാം അന്തിമകാലത്തെ ലക്ഷണങ്ങൾ, നമുക്കറിയാം അനേകർ വിശ്വാസത്തെ ത്യജിക്കും, സ്നേഹം തണുത്തു പോകും, ഒത്തിരി കാര്യങ്ങൾ നടക്കുമെന്ന് ദൈവ വചനം പറയുന്നു. അപ്പം നമ്മൾക്ക് ദൈവം സത്യം പറഞ്ഞ ആ സമയം തരുവാണ്. അന്ന് ആ 10 കന്യമാർക്ക് ദൈവം ഒരുങ്ങുവാൻ സമയം കൊടുത്തതുപോലെ, പക്ഷെ 10 അതിലത് ബുദ്ധിയില്ലാത്തവരായതുകൊണ്ട് അവർക്ക് കടന്നു പോകാൻ പറ്റില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ബുദ്ധിയുള്ളവരേലും ഉറങ്ങിപ്പോയവർ, അവർക്കേലും അവർ കൈവിട്ടു പോകാതെ അല്ലെ അവർക്ക് ഒരുങ്ങുവാൻ, മണവാളനെ എതിരേൽക്കാൻ വേണ്ടി ഉണർന്ന് ഒരുങ്ങുവാൻ വേണ്ടി ദൈവം തൻ്റെ ജനത്തിന്, ദൈവസം തൻ്റെ സഭയ്ക്ക് കൊടുക്കുന്ന ഒരു സമയവും ആണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അനേക ശരിയാ വിശ്വാസം ത്യജിക്കും, സ്നേഹം തണുത്തും, ഇതൊക്കെ നടക്കും ഒരു സമയത്ത്. പക്ഷെ എൻ്റെ ചിന്തയിൽ ഞാൻ മനസ്സിലാക്കി, വചനത്തിൽ എഴുതിയിട്ടില്ല അങ്ങനെ, പക്ഷെ എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ വെക്കുന്നത്. ഈ ഉറങ്ങിയും മയങ്ങിയും വിശ്വാസം ത്യജിച്ചും സ്നേഹം തണുത്തുപോയി ഇരിക്കുന്ന ഒരു മണവാട്ടിയെ യേശു കൊണ്ടുപോകുമോ? അങ്ങനെയുള്ള ഒരു കൂട്ടത്തിന് വേണ്ടിയാണോ യേശു വരുന്നത്? യേശു വരുമ്പോൾ യേശു വന്നിട്ടാണോ തട്ടി ഉണർത്താൻ പോകുന്നേ തൻ്റെ മണവാട്ടിയെ? അല്ലേ വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് ഞാനൊന്ന് ഒരുങ്ങാമെന്നുള്ള, ഞാൻ ഒരു സാധാരണ ഒരു രീതിയിൽ ഞാൻ അങ്ങ് പറയുവാന്നേ, അങ്ങനെ ആയിരിക്കുമോ? ഇല്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമോ, ഒരു കൂട്ടർ കാണും, വിശ്വാസം ത്യജിക്കുന്ന ഒരു കൂട്ടർ കാണും. ഒരു സൈഡിൽ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട് അന്തിമ സമയത്ത് ഒത്തിരി എങ്ങനെ ടെറിബിൾ ടൈംസ് എന്ന് ഇംഗ്ലീഷ് എഴുതിയേക്കുന്നേ, ദുർഘട സമയങ്ങൾ അല്ലയോ, അങ്ങനെ കണ്ടൊരു വാക്കാണ്. അങ്ങനത്തെ സമയങ്ങളായിരിക്കും
ഒത്തിരി നെഗറ്റീവായിട്ടുള്ള അവിടെ ഒരു കാര്യം എഴുതിയേക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനത്തെ ഒരു കൂട്ടത്തെ കൊണ്ടുപോകാൻ, ഒരു മണവാട്ടിയെ, ഒരു സഭയെ കൊണ്ടുപോകാനല്ല എൻ്റെ യേശു കടന്നു വരുന്നത്. എൻ്റെ യേശു കടന്നു വരുന്നത് തൻ്റെ മണവാളന് വേണ്ടി എരിവോടെ കാത്തിരിക്കുന്ന, ഹല്ലേലൂയ ഹല്ലേലൂയ, ആ സ്നേഹം വർദ്ധിച്ചു വരുന്ന ഒരു കൂട്ടത്തെ കൊണ്ടുപോകാനാണ് ദൈവം യേശു കടന്നു വരുന്നത്. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടര് കാണും. പക്ഷെ അവരെ ഓർത്ത് അവരെ കണ്ട് നമ്മൾ, അറ്റ്ലീസ്റ്റ് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും, ഏവരും കേൾക്കുന്നവർ മാത്രമല്ല മറ്റുള്ളവർ ആരും ആ കൂട്ടത്തിൽ കാണല്ലേ എന്ന് ഉള്ള പ്രാർത്ഥനയാണ് ഞാൻ എപ്പം പ്രാർത്ഥിച്ചാലും. ആ തിമോത്യോസിൻ്റെ ലേഖനം വായിക്കുമ്പോൾ, അന്തിമ സമയത്തെ ലക്ഷണങ്ങൾ വായിക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സമയം ആരും ആ കൂട്ടത്തിൽ കാണല്ലേ കർത്താവെ, ആ കൂട്ടത്തിൽ കാണല്ലേ, എരിവോടുകൂടി നിനക്ക് വേണ്ടി. അല്ലെങ്കിൽ പ്രാർത്ഥന യേശു പറഞ്ഞ് അന്തിമ സമയത്തുള്ള അനേക ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ സഭയോട് പറഞ്ഞ്, അല്ലെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഏതാ? നമുക്കൊരു മെയിനായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ഉത്തരവാദിത്വമാണ് ദൈവം തന്നേക്കുന്നത്. എന്താ? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ജാഗരിച്ച് പ്രാർത്ഥിക്കണം. ബി അലേർട്ട്, ബി വാച്ച്ഫുൾ ആൻഡ് ബി പ്രേയിങ്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന, ഇതുവരെ നടക്കാത്ത പ്രാർത്ഥനകൾ ഈ കഴിഞ്ഞ 8-9 മാസം കൊണ്ട് നടന്നു ഇല്ലയോ? നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ഞാൻ സമ്മതിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലും നടക്കുന്നു, എൻ്റെ കുടുംബത്തിലും നടന്നു, എൻ്റെ ഞങ്ങളായിരിക്കുന്ന സഭയിലും നടന്നു. ദിവസം 3 പ്രാവശ്യമായിരുന്നു മീറ്റിംഗ് ഇന്ന് വരെ. അതും ഗസ്റ്റിനെ ഒന്നും, ഞാൻ, എനിക്ക് തോന്നി ഈ 8-9 മാസത്തിൽ മാർച്ച് തൊട്ട് ഈ ഡിസംബർ വരെ കഷ്ടിച്ചൊരു 6 പേരെ വിളിച്ചേക്കുന്ന ഗസ്റ്റ്. ബാക്കി മൊത്തം രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് പ്രാർത്ഥന പ്രാർത്ഥന പ്രാർത്ഥന. ഇതുവരെ പ്രാർത്ഥിക്കാത്ത പോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഉപവാസം, ഞങ്ങൾ സഭയായിട്ട് ഉപവാസമാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എന്തുവാണ്? ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അതെന്തോ നമ്മൾ ഉണർന്നാലല്ല, നമ്മൾ ജാഗരിച്ചാലല്ല ദൈവം നമ്മുടെ മേൽ ഇട്ടേക്കുന്ന ആ ഉത്തരവാദിത്വം നമ്മൾ നിവർത്തീകരിക്കത്തുള്ളൂ. എന്നാലല്ല ജാതികൾ മറ്റുള്ളവർ കടന്നു വരത്തുള്ളൂ. ദൈവ മഹത്വം ദൈവ സഭയിൽ കൂടി, കർത്താവിൻ്റെ യേശുവിൻ്റെ മണവാട്ടിയിൽ കൂടി വെളിപ്പെടണമെന്ന്. അത് വെളിപ്പെട്ടാലേ മറ്റുള്ളവർ ആ ദൈവ മഹത്വം കണ്ട് ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടത്തുള്ളൂ. പക്ഷെ നമ്മൾ ഉറങ്ങിയും മയങ്ങിയും നമ്മൾ അടിവെട്ടും അങ്ങോട്ടിട്ടും അടിയിട്ടും നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആരിവിടെ വരും? വരുന്നവർ പോലും പോകുമെന്നുള്ളതാണ്. പക്ഷേ സഭയെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി, സഭയെ ഒരുക്കുവാൻ വേണ്ടി, ഹല്ലേലൂയ, മണവാളൻ്റെ വരവിന് വേണ്ടി, ഹല്ലേലൂയ, അത് മാത്രമല്ല ആ വലിയ ആ ഉണർവിന് വേണ്ടി, നമ്മൾ ഉണരുവാൻ വേണ്ടി. ഞാൻ ഉണർവ് എവിടെ ആരംഭിക്കുന്നത്? ഉണർവ് നമ്മളിലാണ് ആരംഭിക്കുന്നത്. നമ്മളിൽ കൂടി അത് നമ്മുടെ സഭയിൽ ആരംഭിച്ച്, നമ്മുടെ ജീവിതത്തിൽ ആരംഭിച്ച്, നമ്മുടെ കുടുംബത്തിൽ ആരംഭിച്ച്, സഭയിൽ ആരംഭിച്ച് അത് സ്ട്രീറ്റ്സിലേക്ക്, നമ്മുടെ എങ്ങനെ അത് പറയുന്നേ, അത് പുറത്തേക്ക് അത് പോകണം. ഹല്ലേലൂയ. ഉണർവെന്ന് ചിന്തിക്കുമ്പോൾ ജാതികളെല്ലാം കടന്നു വരുന്നു. പക്ഷേ എങ്ങോട്ടവർ കടന്നു വരണ്ടിയേ? എങ്ങനത്തെ കൂട്ടായ്മയിലാണ് കടന്നു വരേണ്ടത്? എങ്ങനത്തെ സഭയിലാണ് കടന്നു വരേണ്ടിയേ? നമ്മൾ ആ എരിവോടെ നിന്നാലേ അവരിവിടെ കടന്നു വന്നാൽ അവർക്ക് വല്ലതും ഗുണമുണ്ടാകത്തുള്ളൂ. അല്ലേ, ഒരു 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 റിലിജൻ വിട്ട് മറ്റുള്ള റിലിജനിലേക്ക് കടന്നു വരുവാൻ അത്രയേ ഉള്ളൂ? അങ്ങനല്ല. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന, ദൈവം തൻ്റെ ജനത്തെ ഉണർത്തുവാൻ വേണ്ടിയാണ് ദൈവം ഇത് അനുവദിച്ചത്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം. ഞാൻ വചനം ഒന്നും എടുത്ത് വായിച്ചില്ല, സോറി. അതൊക്കെ വായിക്കാൻ ഒന്നാമത് എനിക്ക് മലയാളം വായിക്കുവാനും എഴുതുവാനും അറിയത്തില്ല. അതുകൊണ്ട് എടുത്താലും എനിക്ക് വായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന ദൂത്, ഞാൻ നിങ്ങളെന്നും വചനം കേൾക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ ദൂത് മാത്രം നിങ്ങൾക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുന്നത്. വേറൊരു കാര്യം, ദൈവം യോനയുടെ മേലൊരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ഏതാ? ദൈവം പറഞ്ഞു, നിനവേ ചെന്ന് എന്തോ പറയണ്ടേ, ഞാൻ അതിനെ നശിപ്പിക്കാൻ പോകുവാന്ന് ഈ ദൂത് അവർക്ക് കൊടുക്കണം. ഓക്കെ. അപ്പം ഞാൻ ആ പുസ്തകം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ദൈവം ശരിക്കും പറഞ്ഞാൽ നിനവെ നശിപ്പിക്കുവാനല്ല ആഗ്രഹിച്ചത്. ആണോ? ആ ദൈവത്തിനെ നശിപ്പിക്കണമെങ്കിൽ അങ്ങ് നശിപ്പിച്ചാൽ പോരായോ? ഒരു പ്രവാചകനെ വിട്ട് 40 ദിവസം പ്രസംഗിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? സോദോം ഗൊമോരയെ ദൈവം നശിപ്പിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അതിൽ നിന്ന് ആരെ വിടുവിക്കുവാൻ ആഗ്രഹിച്ചോ അവരെ വിടുവിക്കുവാൻ വേണ്ടി ദൂതന്മാരെ വിട്ടു, ബാക്കി എല്ലാത്തിനെയും
നശിപ്പിച്ചു ഇല്ലയോ? പക്ഷെ ദൈവം ആഗ്രഹിച്ച എന്തിനാ? നിന്നെവെ രക്ഷിക്കാനാ ദൈവം ആഗ്രഹിച്ചത്. അതിനുവേണ്ടി അവർക്ക് സമയം കൊടുത്തു. ഏതാ? ഈ ദൈവഭക്തൻ ചെന്ന് പ്രസംഗിക്കുമ്പോൾ അവർ മനം തിരിഞ്ഞാൽ ദൈവം, അതുകൊണ്ടില്ലയോ ദൈവം ആ നിന്നെവെ പട്ടണത്തെ നശിപ്പിക്കാതെ ദൈവം അതിനെ വിടുവിച്ചത്, അതിനെ രക്ഷിച്ചത്. അപ്പൊ ദൈവം യോനെ വിട്ട, അല്ലെ, യോനയുടെ മേൽ ഉള്ള ഉത്തരവാദിത്വം എന്തു മുഖാന്തരം, അല്ലെ, യോനയുടെ പ്രസംഗം മുഖാന്തരം നിനവേ ദൈവത്തിലേക്ക് കടന്നു വരണം. ആ പട്ടണം മുഴുവൻ ദൈവത്തെ അറിയണം, ദൈവത്തിലേക്ക് തിരിയണം. അപ്പോൾ എനിക്കും ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ഒരു കാര്യം, ഈ മഹാമാരിയിൽ കൂടി ദൈവം ആഗ്രഹിക്കുന്ന തൻ്റെ ജനത്തിൽ കൂടി നമ്മുടെ മേൽ ഒരു വലിയ ഉത്തരവാദിത്വം ഉണ്ട്. നമ്മൾ മുഖാന്തരമാണ് നമ്മുടെ പട്ടണങ്ങൾ വിടുവിക്കപ്പെടേണ്ടത്. അപ്പം നമ്മുടെ പട്ടണത്തിൽ ഒരു ഉണർവുണ്ടാവണമെങ്കിൽ നമ്മൾ എഴുന്നേറ്റാലേ ഉള്ളൂ. നമ്മൾ നമ്മുടെ മേൽ ഇട്ടേക്കുന്ന ഉത്തരവാദിത്വം നമ്മൾ യെസ് പറഞ്ഞാൽ, അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയാലേ ഉള്ളൂ, അതിനുവേണ്ടി ഒരു വില കൊടുത്താലേ നമ്മുടെ പട്ടണങ്ങൾ വിടുവിക്കപ്പെടത്തു, നമ്മുടെ ദേശം വിടുവിക്കപ്പെടത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനൊരു വില കൊടുക്കണം. നമ്മൾ ആ കംഫർട്ട് സോണിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പട്ടണങ്ങൾ, നമ്മുടെ ദേശം വിടുവിക്കപ്പെടത്തില്ല. ആ വില എന്തുവാന്ന് എനിക്കറിയത്തില്ല, എന്തുമായിരിക്കാം. ഓരോരുത്തർക്കും ഓരോന്നാണ് ദൈവം ചോദിക്കുന്നത്. അതിപ്പം ചിലവർക്ക് അധികം പ്രാർത്ഥിക്കാനായിരിക്കും, ചിലവർക്ക് ഉപവസിക്കാനായിരിക്കും, ചിലവർക്ക് പുറത്ത് ചെന്ന് സുവിശേഷം അറിയിക്കാനായിരിക്കും. ദൈവം ധനം അവർക്ക് കൊടുത്ത ധനം അത് ചെലവഴിക്കാൻ എനിക്കറിയത്തില്ല, അവരുടെ മക്കളെ കൊടുക്കാനായിരിക്കും. ചിലപ്പോൾ ഒരു മകനെ ഉള്ളായിരിക്കും, പക്ഷെ ആ ഒരു മകനെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാനായിരിക്കും, എനിക്കറിയത്തില്ല. അല്ലെ, നമ്മൾ തന്നെ ഇറങ്ങി പ്രവർത്തിക്കുവാനായിരിക്കും, എനിക്കറിയത്തില്ല. എന്തുവാ, അതൊന്നും വിലയല്ല. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ ദൈവം നമ്മളിൽ നിന്ന് ചോദിക്കുവാണെങ്കിൽ, നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അതൊരു വലിയ ഭാഗ്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു വിലയല്ല. വില എന്ന് ഞാൻ പറയുന്ന വാക്ക് ശരിയാണെന്ന് എനിക്ക് ഇറ്റ് ഇസ് യാ ഞാൻ ചിന്തിക്കുന്നത് വിലയെന്നായിരിക്കും അത് പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ഒരു ഭാഗ്യമാണ്. ദൈവം നമ്മളോട് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അത് കൊടുക്കാൻ പറ്റെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമാണ്, അത് ഭാഗ്യമാണ്. ഹല്ലേലൂയ. നമുക്ക് ചെലവിടാൻ പറ്റുന്നെങ്കിൽ, നമ്മൾക്ക് കൊടുക്കുവാൻ പറ്റുന്നെങ്കിൽ അതൊരു ഭാഗ്യമാണ്. അത് ഉണ്ടായത് കൊണ്ടില്ലയോ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഒരു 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 നമുക്ക് ചെലവിടേണ്ടി വരും, നമ്മൾ വില കൊടുക്കേണ്ടി വരും. അത് ചെയ്താലേ അപ്പോൾ ഓരോരുത്തരും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ആയിരിക്കുന്ന പട്ടണങ്ങളിൽ, നമ്മുടെ ദേശം, ഹല്ലേലൂയ, താമസിക്കാതെ, ഹല്ലേലൂയ, അത് വിടുവിക്കപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അപ്പൊ ഈ മഹാമാരി മുഖാന്തരം ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവജനം ഉണരണം. ദൈവജനം അവരുടെ ഉള്ളിൽ ഒരു ഉണർവുണ്ടാകണം. നമ്മൾ ഉണരുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ ചുറ്റുപാടിലും ആ വലിയ ദൈവ മഹത്വം നമ്മളിൽ കൂടി വെളിപ്പെടുവാൻ ഇടയാകും. ഹല്ലേലൂയ. നമ്മുടെ പട്ടണങ്ങൾ രക്ഷിക്കപ്പെടുവാൻ, ദൈവത്തിലേക്ക് തിരിയുവാൻ ഇടയാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ആ കാറ്റെന്ന ആ സമുദ്രത്തിൽ അയച്ച് യോനയെ നശിപ്പിക്കുവാനല്ല, യോനയെ മാത്രമല്ല മറ്റുള്ളവരെ നശിപ്പിക്കുവാനല്ല ദൈവം ആഗ്രഹിച്ചത്. പക്ഷേ നിനവേ വിടുവിക്കുവാൻ അതേ ഉള്ളായിരുന്നു വഴി. ആ കാറ്റ് അയച്ചാലേ യോനയെ എടുത്ത് കടലിൽ അവരെറിയത്തുള്ളോ, യോന ആരാന്ന് പറയത്തുള്ളോ, ആരാ എന്നിട്ട് യോന കാരണക്കാരൻ അറിയത്തുള്ളോ, അന്നേരം അവരെടുത്ത് ആ കടലിലിടും. ആ കടലിടുമ്പോൾ മത്സ്യം വന്ന് യോനയെ വിഴുങ്ങി നിനവയെ പോകുവാനുള്ള വഴി ആ കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ദൈവം അയച്ചത്. അപ്പം പലപ്പോഴും എന്നാൽ ഞാനത് എനിക്കത് വലിയ ആശ്വാസമായത് എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ തുടക്കത്തിൽ പ്രാർത്ഥിച്ച് കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ നമുക്കറിയാവുന്ന നമ്മൾ ഇതിനെ അങ്ങ് ബന്ധിക്കുമായിരുന്നു, കൊറോണ വൈറസിനെ ബന്ധിക്കുമായിരുന്നു, അങ്ങ് ബന്ധിക്കുമായിരുന്നു. അപ്പം എന്നോട് എനിക്ക് ഞാൻ ചിന്തിച്ച ദൈവം വായിച്ചതിനെ നമുക്ക് ബന്ധിക്കാൻ പറ്റൂ? ഞാനൊരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, ബാക്കി നിങ്ങൾ ഉത്തരം. ദൈവം അതിനെ അഴിച്ചു വിട്ടെങ്കിൽ, ദൈവം അതിനെ അയച്ചെങ്കിൽ നമ്മൾ തലയും കുത്തി നിന്ന് ഇതിനെ ബന്ധിച്ചാലും ഒരു പ്രയോജനവും വരത്തില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുവാ? കർത്താവേ അങ്ങയുടെ ഉദ്ദേശം നിറവേണം. അങ്ങ് കരുണ, യെസ്, ഡെഫിനറ്റ്ലി നമ്മൾ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുക. അത് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ കരുണ തോന്നണമേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിഞ്ഞില്ലേലും, മറ്റുള്ളവർ ജാതികൾ തിരിഞ്ഞില്ലേലും അങ്ങ് കരുണ തോന്നണമേ, അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ
അല്ലെങ്കിൽ നശിച്ചു പോവും, അല്ലെങ്കിൽ നശിച്ചു. നമുക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ സഭയിൽ ഇങ്ങനെ പറയുമ്പോൾ എന്നെ എന്നും പലർക്കൊന്നും ഇഷ്ടമല്ല. നല്ല വചനം പറഞ്ഞാലല്ലോ ഉള്ളൂ എല്ലാവർക്കും ഇഷ്ടം. ദൈവം അനുഗ്രഹിക്കും, ഉയർത്തും, ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ഇതെല്ലാം നടക്കുമെന്ന്. പക്ഷെ നമ്മൾക്ക് ആക്ച്വൽ ഇപ്പം വേണ്ടിയ എല്ലാം നല്ലതായിട്ട് പോവുമായിരുന്നെങ്കിൽ ദൈവം ഇതൊന്നും അനുവദിക്കത്തില്ലായിരുന്നു. ഇതൊന്നും അനുവദി. ഇപ്പോൾ ആ വലിയ ഉണർവ് വന്നേനെ നമ്മളെല്ലാം ഇപ്പോൾ ആ ഉണർവിലായിരുന്നേനെ നമ്മുടെ ദേശം, നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ രാജ്യമായി മാറിയേനെ. എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന അതാണ്. ദൈവം എന്നോട് ഇടപെട്ടത് 20 വർഷം മുന്നേ ദൈവം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ ദേശം ദൈവത്തെ അറിയും. ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഞാൻ പ്രവചിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, എന്താ വിശ്വാസത്തോടുകൂടി ഞാൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പാർലമെൻറ്റിൽ ഞാൻ അവിടെ പാടും, ഒരു ദിവസം ഞാൻ പാടും. എന്നെ വിളിക്കും അവർ. ഏതാ അവരുടെ സെഷൻ തുടങ്ങുന്നതിന് മുന്നേ പേഴ്സസ് ജോണിനെ വിളിച്ച് നമുക്ക് ഈ സെഷൻ തുടങ്ങാൻ വർഷിപ്പോടുകൂടി തുടങ്ങാം. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവദാസന്മാരെ വിളിച്ച്, ആ ദൈവദാസനെ പാസ്റ്റർ വർഗീസ് ബേബിയെ വിളിച്ച് നമുക്ക് ഈ പ്രാവശ്യത്തെ സെഷൻ പ്രാർത്ഥിച്ച് തുടങ്ങാം. ഹാലേലൂയ, നമുക്ക് അങ്ങനത്തെ സ്വപ്നങ്ങൾ കാണാമെന്ന്. ഹാലേലൂയ, നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ പട്ടണത്തിന് വേണ്ടി. ഹാലേലൂയ, ഈ അധികാരികൾ ഹമാനക ശന്ധകരഹസ്യാരഭ, ഹാലേലൂയ, ദൈവസഭയിൽ വന്ന് ദൈവദാസന്മാരുടെ മുന്നിൽ വന്ന് മുട്ടുമടക്കി ക്ഷമ ചോദിക്കുന്നതായിട്ട് ഹാലേലൂയ നമുക്ക് ഹാലേലൂയ സ്വപ്നം കാണാമെന്ന്. ഹാലേലൂയ, നമുക്കറിയാം നിനവേൽ, ഹാലേലൂയ, രാജാവ് മുതൽ ഹാലേലൂയ അവർ ദുഷ്ടന്മാരായിട്ട് പോലും. അതുകൊണ്ടാണ് യോന പോകാൻ ആഗ്രഹിക്കാഞ്ഞത് ഞാൻ ചിന്തിക്കുന്നത്. യോന പോകാൻ, അവർ ആ ദുഷ്ടന്മാർ രക്ഷിക്കപ്പെടണ്ട, അവരോടുള്ള ആ വെറുപ്പും ദേഷ്യവും എന്തോ പല കാരണങ്ങൾ കാണും, പല കാരണങ്ങളുണ്ട്, എനിക്ക് മനസ്സിലായ പല കാരണങ്ങളുണ്ട്. ഇതിൽ ഒരു കാരണമാണ്, യോനയ്ക്ക് അറിയാം ഞാൻ പ്രസംഗിക്കും, ദൈവം കരുണ തോന്നും, അവർ രക്ഷിക്കപ്പെടും, പിന്നെ ഞാനൊരു കള്ളപ്രവാചകനാകും. അതൊക്കെ പല കാരണങ്ങൾ കാണാം, എന്തോ വന്നേലും. പക്ഷെ നമുക്കറിയാം രാജാവ് മുതലാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് മുട്ടുമടക്കി ദൈവത്തോടെ യാചിക്കുവാൻ ഇടയായി. ഹാലേലൂയ. അപ്പൊ ദൈവാത്മാവ് എന്നോട് ഇടപെട്ടി ഒരു കാര്യമുണ്ട്. ഹാലേലൂയ. അത് ദൈവം നമ്മുടെ ദേശത്ത് ചെയ്യുവാനാണ്, നമ്മുടെ മറ്റുള്ള ദേശത്തിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് ഞാൻ ഇന്ത്യയുടെ കാര്യം ഞാൻ പറയുന്നത്, ഈ ദേശത്തിൽ സുവിശേഷ വിരോധികൾ ഹാലേലൂയ മുട്ടുമടക്കുന്നതായിട്ട്. ഹാലേലൂയ, ഹാലേലൂയ. അമാനക ശന്ധകരഹസ്യാരഭ, ഞാൻ കാണുന്നു, ഞാൻ വിശ്വാസ കണ്ണാൽ കാണുന്നു. ഹാലേലൂയ. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ദാനിയേലിന്റെ മുന്നിൽ നെബുക്കദ്നേസർ നെടുമ്പാട് വീണു. ദൈവ സ്വർഗത്തിലെ ദൈവത്തെ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ദാനിയെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് മുൻപാകെയാ, പക്ഷെ ദൈവത്തെ കാണാൻ പറ്റാത്തത് കൊണ്ട് ദാനിയേലിന്റെ മുന്നിലാ പുള്ളി നെടുമ്പാട് വീണ്. പ്രോസ്ട്രേറ്റ് ബിഫോർ ദാനിയേൽ. മലയാളത്തിൽ എങ്ങനെ എഴുതുന്ന എനിക്കറിയത്തില്ല, ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന ഹി ഫെൽ പ്രോസ്ട്രേറ്റ് ബിഫോർ ദാനിയേൽ. ഹാലേലൂയ. ഞാനത് അനേക വർഷങ്ങൾ മുന്നേ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട് ദൈവം ഈ ദേശത്തിൽ അത് അയക്കാം, പക്ഷെ ദാനിയേൽമാർ അതിനുവേണ്ടി എഴുന്നേൽക്കണം. ഇത് വെറുതെ നടക്കത്തില്ല, ഒരു വില കൊടുക്കണം, ഒരു വില കൊടുക്കേണ്ടി വരും. ദാനിയേൽ ഒരു വില കൊടുത്തു, ഒരു റിസ്ക് എടുത്തു, ആ വിശ്വാസം തിൽ എന്തോ പറഞ്ഞേ മുറുകെ പിടിച്ചു. ഹാലേലൂയ. കോംപ്രമൈസ് ചെയ്തില്ല. അങ്ങനത്തെ ദാനിയേൽമാർ എഴുന്നേറ്റ് കഴിഞ്ഞ, യോസഫ്മാർ എഴുന്നേറ്റ് കഴിഞ്ഞ, കോംപ്രമൈസ് ചെയ്യാതെ ഹാലേ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ നമ്മൾ റെഡി ആയി കഴിഞ്ഞ, കുറച്ച് പേരായാലും മതി. ഒത്തിരി പേരെ വേണ്ടെന്നല്ല, പക്ഷെ ദൈവത്തിന് കുറച്ച്, ദൈവം രക്ഷിക്കുവാൻ പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പേര് മതിയെന്ന്. അതില്ലയോ യോനാഥാനും ആർമർ ബെയറർ, എനിക്ക് അതിൻ്റെ മലയാളം അറിയത്തില്ല, യോനാഥാനും ആർമർ ബെയറർ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേര് പോയി, അവർ പറഞ്ഞ ഒരു കാര്യമാണ്, ദൈവം വിടുവിക്കുവാൻ പദ്ധതി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പേരിൽ കൂടിയായാലും ദൈവം വിടുവിക്കും. ആമേൻ. ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് നമ്മൾ കുറച്ച് പേര് ഉണർന്നാലും മതി പ്രിയരെ. ഹാലേലൂയ. നമ്മൾ ഓരോ പട്ടണങ്ങളിൽ കുറച്ച് പേര് നമ്മൾ ഉണർന്നാൽ, ഹാലേലൂയ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ, ഹാലേലൂയ, നമ്മൾ സമർപ്പിച്ചാൽ, ദൈവം പറയുന്ന നമ്മൾ ആ സ്റ്റെപ്പുകൾ, ആ അനുസരണം കാണിച്ച ആ ഓരോ സ്റ്റെപ്പുകൾ എടുക്കുവാൻ നമ്മൾ റെഡിയായ, നമ്മൾ വില കൊടുക്കുവാൻ റെഡിയായാൽ ഞാൻ വിശ്വസിക്കുന്നു, ഹാലേലൂയ, നമ്മുടെ അധികാരികൾ, നമ്മുടെ പട്ടണത്തിൻ്റെ അധികാരികൾ, നമ്മുടെ ദേശത്തിൻ്റെ അധികാരികൾ, സുവിശേഷ വിരോധികൾ, ഹാലേലൂയ,
വിട്ട് മടക്കുന്ന ദിവസങ്ങൾ ഹാലേലൂയ വേഗം കടന്നു വരുന്നു. ആമേൻ. ഹാലേലൂയ. നമ്മുടെ കണ്ണാൽ കാണും. ഹാലേലൂയ. നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ കേൾക്കും. ഹാലേലൂയ. ഹാലേലൂയ. ആമേൻ. ദൈവത്തെ നമ്മൾ സ്തുതിക്കുവാൻ ഇടയാകും. ആമേൻ. പക്ഷെ അതിനുവേണ്ടി ഈ ദിവസങ്ങൾ ദൈവസഭ ഉണരേണ്ട ആവശ്യമുണ്ട്. ഹാലേലൂയ. ആമേൻ. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൻ്റെ വരവിന് മുന്നേ ഒരു വലിയ ഉണർവുണ്ടാകും. ആമേൻ. ഹാലേലൂയ. ഉണ്ടാകണം. ഉണ്ടാകണം. ആമേൻ. ആമേൻ. ഹാലേലൂയ. അതിൽ ദൈവജനം ഒരുക്കപ്പെടണം. ഹാലേലൂയ. അനേകർ സുവിശേഷം കേൾക്കണം. അറിയാത്തവർ കേൾക്കണം. അവർ ഈ ദൈവസഭയിലേക്ക് കടന്നു വരണം. ആമേൻ. ആമേൻ. ഹാലേലൂയ. അത് ഞാൻ ഈ സന്ദേശം കേട്ടതുകൊണ്ട് എനിക്ക് ഭയങ്കര ആശ്വാസമായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പ്രാർത്ഥന അങ്ങ് മാറി. എൻ്റെ പ്രാർത്ഥന മാറി. അപ്പോൾ സി സമയമുണ്ടായിരുന്നെങ്കിൽ ഒന്ന് രണ്ട് കാര്യം കൂടി പറയാമെന്ന് വെച്ചാൽ ഞാൻ വേഗത്തിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത്രയും പറയുന്നു, ഈ ഏലിയാവ് മഴ പെയ്യാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച്. ആരാ ബുദ്ധിയുള്ളവരാരേലും മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കും? പക്ഷെ ആ ഏലിയാവിൻ്റെ എരിവായിരുന്നെന്ന് പറഞ്ഞാൽ ഏതാ, പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ജനം വഴിതെറ്റി പോകുമ്പോൾ എങ്ങനാ, എനിക്ക് ആ മലയാളത്തിലാലോ ബാക്കിയെല്ലാം അറിയത്തില്ല എന്ന് പറഞ്ഞാൽ, ദൈവത്തെ വിട്ട് അവർ മറ്റുള്ളവരുടെ പുറകെ പോകുമ്പോൾ ദൈവം പറഞ്ഞ് ഞാൻ ആകാശത്തെ അടയ്ക്കും, ആകാശത്തെ അടയ്ക്കും. അപ്പം ഏലിയാവിനൊരു വചനം ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ഒരു വചനം ഉണ്ടായിരുന്നു. കർത്താവ്, ഇവർ ഈ ആഹാബും ഇവരെല്ലാം വഴിതെറ്റിപ്പോ, ദൈവത്തെ മറന്ന് മറ്റുള്ളവരുടെ പുറകെ പോകുവാണ്. അതുകൊണ്ട് അങ്ങയുടെ വചനത്തിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പം ഏലിയാവിൻ്റെ ഹൃദയത്തിൽ കിടക്കുന്ന എന്തുവാ, ഈ മഴയെ നിർത്താൻ വേണ്ടി എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഈ സത്യദൈവം ആരാന്ന് ഇവരറിയണം. ഈ രാജാവ് മുതൽ എല്ലാവരും അറിയണം മഴ നിർത്തണം. ആമേൻ. ഹാലേലൂയ. അപ്പം ഏലിയാവ് പ്രാർത്ഥിച്ചു. ഏലിയാവ് അവിടെ എഴുതിയിട്ടില്ല പ്രാർത്ഥിച്ചെന്ന്, പക്ഷെ എവിടെ എഴുതിയിട്ടുണ്ട്? യാക്കോബിൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചതേ രാജാക്കന്മാരുടെ പുസ്തകത്തിലോ. അപ്പം ഈ പെയ്യല്ലെന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചു, അത് യാക്കോബിൻ്റെ ലേഖനത്തിലാണ് കാണുന്നത്. മഴ പെയ്യാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എരിവുള്ളവർ അപ്പം ചിലപ്പം ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കും, അത് മറ്റുള്ളവർ കേൾക്കുമ്പം അത് തെറ്റായിട്ട് തോന്നും, അത് ഇവർക്ക് ഏതാണ്ട് കുഴപ്പമാന്ന് പറയും. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ കുറേ നാളുകൾ മുന്നേ ഞാനിങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു. കർത്താവെ, ഈ ദൈവസഭ ഉണർന്നില്ലെങ്കിലുണ്ടല്ലോ, സുവിശേഷ വിരോധികളെ എഴുന്നേൽപ്പിക്കണേ അപ്പ, കുറച്ചടി കിട്ടട്ടെ. ഞാനും ഉണ്ട്, ഞാനും അതിനകത്ത്. ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ എനിക്കും രണ്ട് അടി വേണം. തോന്നാ നമ്മളിങ്ങനെ ഇങ്ങനെ ജീവിക്കാം കർത്താവെ, ഇങ്ങനെ ജീവിക്കാനല്ലല്ലോ അങ്ങ് വിളിച്ചത്. കർത്താവ്, രണ്ടടി കൊണ്ട ഒരു കൈ പോയാലും വേണ്ടി, ഒരു കാല് പോയാലും വേണ്ടി, രണ്ടടി കിട്ടിയാലും വേണ്ടിയില്ല, പക്ഷെ സ്വർഗത്തിലെത്തണം. ഒന്നാമത്തെ കാര്യം സ്വർഗത്തിലെത്തണം. അതുമല്ല, ദൈവം എന്നെ ഏൽപ്പിച്ച ആ ശുശ്രൂഷ ഞാൻ തികയ്ക്കണം. നമ്മൾ ജീവനുള്ളപ്പോൾ നമ്മൾ പറയാനടി, നമ്മൾ ചത്ത് കിടന്ന ആ പെട്ടി കിടക്കുമ്പം ഈ നാല് പേര് പറയുന്നതല്ല. ഈ ദാസൻ, ഈ ദൈവദാസൻ അല്ലേ, സോറി ദൈവദാസൻ അല്ലേ, ഈ ദൈവ എന്തുവാ, ഈ വിശ്വാസി അല്ലേ, ഇന്ന ആടെ പേര് അല്ലേ, പേഴ്സസ് എൻ്റെ പേരങ്ങനെ എടുത്തേക്കാം, പേഴ്സസ് ജോൺ ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇതെല്ലാം ഇത് പൗലോസ് ജീവിച്ചിരുന്നപ്പോഴാന്ന് പറഞ്ഞത്. ജീവിച്ചിരുന്നപ്പോഴാണ് പറഞ്ഞത്. പൗലോസ് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഏതാ, എന്നെ ഏൽപ്പിച്ചത് ശുശ്രൂഷ ഞാൻ ചെയ്തു, ഞാൻ ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അപ്പം എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, കർത്താവെ, ജീവിച്ചിരിക്കും മരിക്കുന്നതിന് മുന്നേ എനിക്ക് ധൈര്യത്തോടുകൂടി പറയാൻ ഇടയാകണം, ഇനി എനിക്ക് വേണ്ടി നീതിയുടെ കിരീടം ഒരുങ്ങിയിരിക്കുന്നു. ആ സമയത്ത് റിഗ്രറ്റ് അല്ലായിരിക്കണം. മരിക്കാൻ നേരത്ത് ഒരു കടവും ഉണ്ടായിരിക്കില്ല, ഒരു ബാധ്യതയും ഉണ്ടായിരിക്കില്ല. ഹാലേലൂയ. ദൈവം എന്നെ ഏൽപ്പിച്ചത് ഞാൻ ചെയ്തെന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരിക്കണം. ആമേൻ. ഹാലേലൂയ. കർത്താവെ, അങ്ങനെ ജീവിക്കുവാൻ എന്നെ ഇടയാക്കുക. അങ്ങനെ ജീവിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ചിന്തിക്കുന്നു ദൈവം സഹായിക്കും. നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് ബലം തരും. അവൻ്റെ കൃപയാൽ നമുക്ക് സാധ്യമാകുമെന്ന്. പൗലോസിനിടയായെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകും. ആമേൻ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ സമയം കഴിഞ്ഞു. സോറി, ഞാൻ എൻ്റെ സമയം 5 മിനിറ്റ് കടന്നുപോയി. ഞാനിവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവസഭയെ നമുക്ക് ഉണരാം ഈ ദിവസങ്ങൾ. ഈ അടുത്ത ഒരു മഹാമാരിക്ക് വേണ്ടി നമ്മൾ ഇനി കാത്തിരിക്കേണ്ട. നമുക്കറിയാം അടുത്ത സ്ട്രെയിൻ തുടങ്ങിക്കഴിഞ്ഞു. അത് ഇതിനേക്കാട്ടും കഷ്ടമാണാ പറയുന്നത്. നമ്മൾ ഉണരാം. ഞാൻ ചിന്തിക്കുന്നു നമ്മൾ ഉണർന്നാൽ മതി. ജാതികളൊന്നും ഉണർന്നില്ലേലും വേണ്ടിയില്ല. അതൊക്കെ അവർ പിന്നെ, നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ അവർ ഉണർന്നോളും. അവർ ദൈവത്തെ അറിയും. അവർ ദൈവസഭയിൽ കടന്നു വരും. അവർ അവരുടെ പാപങ്ങളെ എന്തോ തിരിച്ച്
ദൈവത്തെ അറിയും. പക്ഷെ നമ്മൾ അവൻ്റെ നാമത്താൽ വിളിക്കപ്പെടുന്ന നമ്മൾ ദൈവജനം തന്നെ താഴ്ത്തി ഹല്ലേലൂയ നമ്മൾ ദൈവത്തിലേക്ക് തിരിവാണെങ്കിൽ, നമ്മുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞ് നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവൻ്റെ മുഖത്തെ നമ്മൾ അന്വേഷിക്കുവാണെങ്കിൽ ഹല്ലേലൂയ ഇത്രയും നമ്മൾ ചെയ്താൽ മതി, ബാക്കി ദൈവം ചെയ്തോളും. ദൈവം തൻ്റെ സൗഖ്യത്തെ നമ്മുടെ പട്ടണങ്ങളിൽ നമ്മുടെ ദേശത്ത് ദൈവം അയക്കുമെന്ന് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം തൻ്റെ വചനത്തിൽ വിശ്വസ്തനാണ്. ഹല്ലേലൂയ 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 അതിനെ ദൈവം നമ്മുടെ ദേശത്തെ